നല്ലൊരു തീരുമാനമാണ്. കർശനമായ നടപടി എടുക്കേണ്ടതാണ് ഇതിനൊക്കെതിരെ. മാലിന്യ ആറ്റിൽ ഒഴുക്കുന്നത് ഒരിക്കലും ശരിയാവുള്ളൊരു കാര്യമല്ല. കുടിവെള്ളം മലിനപ്പെടുന്ന രീതിയിലുള്ള നടപടി ഈ ഹോട്ടലിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായതിൻ്റെ പേരിലാണ് നഗരസഭ അടച്ചുപൂട്ടാൻ ഉത്തരവ് സെക്രട്ടറി ഉത്തരവിടുകയും അടച്ചുപൂട്ടുകയും ചെയ്തിട്ടുള്ളത്. ആറ്റിങ്ങലം നഗരസഭ പരിധിയിൽ പ്രവർത്തിക്കുന്ന ബ്രൈറ്റ് ഹോട്ടലിൽ മലിനജലം ജലാശയത്തിലേക്ക് ഒഴുക്കിവിട്ടു എന്നതാണ്. ആറ്റിങ്ങലിലെ വിവാദ ഹോട്ടലിനെതിരെ നടപടിയെടുത്ത് നഗരസഭ. ടി ബി ജംഗ്ഷന് സമീപം പ്രവർത്തിക്കുന്ന ബ്രൈറ്റ് ഹോട്ടലാണ് ആറ്റിങ്ങൽ നഗരസഭയുടെ നടപടിയുടെ ഭാഗമായി പൂട്ടി സീൽ ചെയ്തത്. 2 വർഷമായി പ്രവർത്തിക്കുന്ന ബ്രൈറ്റ് ഹോട്ടലിൽ നിന്നുള്ള ഹോട്ടൽ മാലിന്യങ്ങളും കക്കൂസ് മാലിന്യങ്ങളും സമീപത്തെ ഓടയിലൂടെ 2 താലൂക്കുകളിലെ കുടിവെള്ള സ്രോതസ്സായ വാമനപുരം നദിയിലേക്ക് ഒഴുക്കുന്നുവെന്ന പരാതിയെ തുടർന്ന് നഗരസഭ ആരോഗ്യ വിഭാഗം നടത്തിയ അന്വേഷണ റിപ്പോർട്ട് കൗൺസിൽ യോഗം ചർച്ച ചെയ്ത് ഹോട്ടൽ അടപ്പിക്കുവാൻ തീരുമാനിക്കുകയായിരുന്നു. ഹോട്ടലിൻ്റെ ലൈസൻസ് റദ്ദ് ചെയ്തുകൊണ്ട് ഇന്ന് ഉച്ചയ്ക്ക് 3:30 ആരംഭിച്ച നടപടി 6:00 അവസാനിക്കുകയും ഹോട്ടൽ പൂട്ടി സീൽ ചെയ്യുകയും ചെയ്തു. പൂട്ടാനുണ്ടായ സാഹചര്യം മറ്റൊന്നുമല്ല, ഈ പൂവമ്പാറ റിവർ നിങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ്. ഈ പൊതു ഓടയിൽ നിന്ന് കണക്ട് ചെയ്യുന്നത് നേരെ പൂവമ്പാറ ആറിലുമാണ്. അപ്പം രാത്രികാലങ്ങളിൽ 2-3 മണി സമയങ്ങളിൽ ഇവിടെ നിന്നുള്ള ഓർപിറ്റ്, അതായത് വെള്ളം ദ്രവമാലിന്യം സോക്പിറ്റിലേക്കൊണ്ട് വരുന്ന ദ്രവമാലിന്യം ഓവർഫ്ലോ ആവുന്ന മുറയ്ക്ക് ഇവിടെ ഒരു മോട്ടർ ഉപയോഗിച്ചുകൊണ്ട് അത് പമ്പ് ചെയ്ത് ഈ ഇതിലോട്ട് ഓടയിലോട്ട് ഒഴുക്കി വിടുന്നത് അത് നേരെ പൂവമ്പാറ റിവറിലോട്ട് പോയിട്ട് കുടിവെള്ളം ഉൾപ്പെടെയുള്ള പ്രശ്നമുണ്ട് ഇതിനകത്ത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു സംഭവം ഉള്ളതുകൊണ്ടാണ് ഇത് നടപടി സ്വീകരിച്ചത്. അപ്പോൾ ഇത് പരിശോധനയിലും അത് വ്യക്തമായി നമുക്ക് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ നഗരസഭ നോട്ടീസ് ഇഷ്യൂ ചെയ്യുകയും നോട്ടീസ് ഇഷ്യൂവിൻ്റെ ഭാഗമായി ഇന്ന് കൗൺസിലിൽ ഇതിനെക്കുറിച്ച് വളരെ വിശദമായ ചർച്ച നടക്കുകയും കൗൺസിൽ ഒന്നടങ്കം കുടിവെള്ള പ്രശ്നമായതുകൊണ്ടും കുടിവെള്ളം മലിനപ്പെടുന്ന രീതിയിലുള്ള നടപടി ഈ ഹോട്ടലിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായതിൻ്റെ പേരിലാണ് നഗരസഭ അടച്ചുപൂട്ടാൻ ഉത്തരവ് സെക്രട്ടറി ഉത്തരവിടുകയും അടച്ചുപൂട്ടുകയും ചെയ്തിട്ടുള്ളത്. ഇവരുടെ റിക്വസ്റ്റ് കൊടുത്തുകൊണ്ട് അത് പിന്നെ പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കിക്കൊണ്ടായിരിക്കും തുറക്കുന്ന നടപടിയിലോട്ട് പോവുക. തൽക്കാലത്തേക്ക് ലൈസൻസ് സസ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മളിത് സ്ഥാപനം പൂട്ടിയിട്ടുള്ളത്. തട്ട് നമ്മൾ ലൈസൻസിൽ ഉൾപ്പെട്ടിട്ടുള്ളതല്ല. അപ്പോൾ അതിനും കൂടെ നോട്ടീസ് നമ്മൾ ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. അത് അത് എടുത്ത് മാറ്റാനായിട്ട് നോട്ടീസ് ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് സ്റ്റേ വന്നിട്ടുള്ളത്. ആ തട്ട് മാറ്റുന്നത് തൽക്കാലം നിർത്തിക്കൊണ്ടാണ് സ്റ്റേ വന്നിട്ടുള്ളത്. ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ വ്യാപാര സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുകയാണെങ്കിൽ ഇതുപോലുള്ള കർശന നടപടികൾ ഉണ്ടാകുമെന്നും നഗരസഭ ചെയർപേഴ്സൺ എസ് കുമാരി പറഞ്ഞു. ആറ്റിങ്ങലം നഗരസഭ പരിധിയിൽ പ്രവർത്തിക്കുന്ന ബ്രൈറ്റ് ഹോട്ടലിൽ മലിനജലം ജലാശയത്തിലേക്ക് ഒഴുക്കിവിട്ടു എന്നതാണ് ഒരു വിഷയം ഉള്ളത്. ആ മലിനജലം ജലാശയങ്ങളിലേക്ക് ഒഴുക്കിവിടാനുള്ളതല്ല, ഒരു ഭക്ഷണശാല നടത്തുമ്പോൾ ആ ഭക്ഷണശാലയിൽ ഉണ്ടാകുന്ന മാലിന്യങ്ങൾ സമയബന്ധമായി മാറ്റി അവിടെ വരുന്നവർക്കോ നാട്ടിലെ ജനങ്ങൾക്കോ യാതൊരുവിധ ആരോഗ്യ പ്രശ്നങ്ങളും ഇല്ലാതെ കൊണ്ടുപോകുന്നതിനാകണം ഹോട്ടലെന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഉണ്ടാകുന്ന മലിനജലം രാത്രികാലങ്ങളിൽ വാമനപുരം അതിലേക്ക് ഒഴുക്കിയിടുന്ന ഒരു പ്രവണത ഒരിക്കലും ശരിയായ നടപടിയല്ല. അത് ഏതൊരു വ്യാപാര സ്ഥാപനമോ ഹോട്ടലോ കാണിച്ചാലും അത് അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണം, നമ്മൾ ഒട്ടേറെ ആരോഗ്യ പ്രശ്നങ്ങളിൽ ഇടപെട്ടവരാണ്. കോവിഡ് വന്നപ്പോൾ ഈ നഗരസഭയിൽ ഏറ്റവും കൂടുതൽ പ്രവർത്തനം നന്നായി കഴിഞ്ഞ പട്ടണത്തിൽ ഏറ്റവും കൂടുതൽ പ്രവർത്തനം കാഴ്ചവെച്ചത് ആറ്റിങ്ങൽ നഗരസഭയാണ്. നമ്മുടെ അസുഖം ബാധിച്ച ആൾക്കാരെയും ബാധിച്ചവരെ സംരക്ഷിക്കുന്നതിനൊക്കെ നമ്മൾ 2 സെൻറ്ററുകൾ നടത്തി അവരുടെ എല്ലാം ആരോഗ്യം സംരക്ഷിച്ച് ആരോഗ്യം ഉറപ്പുവരുത്തി അവരെല്ലാം തിരിച്ചയച്ച നഗരസഭയാണ് ആറ്റിങ്ങൽ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ആറ്റിങ്ങൽ നഗരസഭയിൽ ഇത്തരത്തിലുള്ള ഒരു ആരോഗ്യ വിഷയം ഉണ്ടാകത്തക്ക രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് തടയുക എന്നത് നഗരസഭയുടെ തന്നെ ലക്ഷ്യമാണ്. നമ്മുടെ കൗൺസിലിൻ്റെ ഏറ്റവും വലിയ നല്ല ഒരു പ്രവർത്തനവും അത് തന്നെയാണ്. നമ്മുടെ ജനങ്ങളെ സംരക്ഷിക്കുക എന്നുള്ള ഉത്തരവാദിത്വമാണ് നഗരസഭയ്ക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പ്രവണതകൾ ഇനിയും ഉണ്ടാകാതിരിക്കാനായിട്ടുള്ള ഒരു ചുവടുവയ്പ് മാത്രമായിട്ട് ഇതിനെ കണ്ടാൽ മതി. നഗരസഭയുടെ ഉദ്യോഗസ്ഥർ അവിടുത്തെ കാര്യങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തി അതിന് പ്രകാരം ഉള്ള മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് തുറന്നു കൊടുക്കും. ഒരു എല്ലാ കാലവും ചെയ്യാൻ പറ്റില്ലല്ലോ. ഇനി ഒരിക്കലും ആ മലിന ജലം അല്ലെങ്കിൽ അവിടുത്തെ മലിനം എത്രമാത്രം ഉണ്ടാകും, അതെങ്ങനെയൊക്കെയാണ് സംസ്കരിക്കപ്പെടുന്നത് എന്നുള്ള കാര്യം വളരെ വിശദമായി തന്നെ ഉള്ള റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇനി അത് തുറന്നു കൊടുക്കുന്നത്. ഒരാളെ മോശക്കാരാക്കാനോ അവരെ കഷ്ടപ്പെടുത്താനൊന്നും അല്ല ഇത് ചെയ്തിട്ടുള്ളതെന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കണം. തീർച്ചയായിട്ടും എല്ലാവർക്കും പ്രയാസങ്ങളില്ലാതെ നമ്മുടെ നാട്ടിൽ ജീവിക്കാനാകണം. കുടിവെള്ള സ്രോതസ്സാണ് മലിനീകരിക്കപ്പെടുന്നത് ഏറ്റവും വലിയ വിഷയമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം ഒരു പ്രവൃത്തിയിലേക്ക് പോയത്. 2 വർഷക്കാലമായി രാത്രിയുടെ മറവിൽ ഹോട്ടലിൽ നിന്നുള്ള മാലിന്യം ഒഴുക്കുന്നത് ദൃശ്യങ്ങളടക്കം നഗരസഭയിലും പോലീസിലും അറിയിച്ചിട്ടും നടപടി ഉണ്ടാക്കാത്തതിനെ തുടർന്ന് ജനകീയ പ്രക്ഷോഭം ആരംഭിക്കുമെന്ന മുന്നറിയിപ്പിന് ഫലമുണ്ടായെന്നാണ് പരിസരവാസികൾ പറയുന്നത്.
ട്രാവൻകൂർ മീഡിയ ആറ്റിങ്ങൽ.